ഇന്ത്യ വിൻഡീസ് അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയിലെ നാലാം ടി ട്വന്റി മത്സരം ശനിയാഴ്ചയാണ് നടക്കുവാനായിരിക്കുന്നത്. നിലവിൽ മൂന്ന് മത്സരങ്ങളിൽ 2-1 ലീഡ് ചെയ്യുന്ന ടീം ഇന്ത്യയെ സംബന്ധിച്ച് ശനിയാഴ്ചത്തെ മത്സരത്തിൽ കൂടി വിജയം നേടി പരമ്പര സ്വന്തമാക്കുവാൻ തന്നെയായിരിക്കും രോഹിതും സംഘവും ഇറങ്ങുക. മറുഭാഗത്ത് നാലാം ടി ട്വന്റി മത്സരത്തിനായി ഇറങ്ങുമ്പോൾ ടീം ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനുമായി ബന്ധപ്പെട്ട ചില ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ക്യാപ്റ്റന്റെ പരിക്ക് തന്നെയാണ് ഇവിടെ പ്രധാന കാരണമായി ആദ്യം ചൂണ്ടിക്കാണിക്കുന്നത്. രോഹിത് നാലാം മത്സരം കളിക്കുന്നതിനായി ഫിറ്റാണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു കൺഫർമേഷൻ ലഭിച്ചിട്ടില്ല. രോഹിത്തിന് നാലാം ടി ട്വന്റി മത്സരം കളിക്കുവാനായി സാധിച്ചില്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യയായിരിക്കും ടീം ഇന്ത്യയെ നയിക്കുക. ഇനി മിഡിൽ ഓർഡറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സഞ്ജു സാംസൺ അവസരം ലഭിക്കുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് ശക്തമായി പുറത്തുവരുന്നത്. ശ്രേയസ് അയ്യർക്ക് പകരക്കാരനായിട്ടായിരിക്കും സഞ്ജുവിനെ ടീം പരിഗണിക്കുക എന്നാണ് ഇൻസൈഡ് സ്പോർട്സ്, ടൈംസ് ഓഫ് ഇന്ത്യ, ക്രിക്ബസ് ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങളിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഒരുപക്ഷെ രോഹിത് ശർമ്മയ്ക്ക് കളിക്കുവാനായി സാധിച്ചില്ലെങ്കിൽ ഓപ്പണർ റോളിലേക്കും സഞ്ജു സാംസനെ പരിഗണിച്ചേക്കാം. എന്തായാലും നാലാം ടി ട്വന്റിയിൽ സഞ്ജു കളിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. സൂര്യകുമാർ യാദവ് മികച്ച ഫോമിൽ തുടരുമ്പോൾ ഇഷാൻ കിഷനൊപ്പം ഓപ്പണിംഗിലേക്ക് തന്നെ അദ്ദേഹത്തെ ചിലപ്പോൾ പരിഗണിച്ചേക്കാം. മറ്റൊരു പരീക്ഷണത്തിന് ദ്രാവിഡ് തയ്യാറാവുകയാണെങ്കിൽ ഇഷാൻ കിഷൻ സഞ്ജു സാംസൺ കോംബോ സഖ്യത്തിന്റെ ഓപ്പണിംഗ് ആയിരിക്കും ടീമിനുണ്ടാവുക. മധ്യനിരയിൽ ദീപക് കൂട ഒരിക്കൽ കൂടി സാന്നിധ്യം അറിയിക്കുമ്പോൾ ഋഷഭ് പന്ത്, ഹാർദിക് പാണ്ഡ്യ, ദിനേശ് കാർത്തിക് എന്നിവരായിരിക്കും മറ്റുള്ള ബാറ്റ്സ്മാൻമാർ. രവീന്ദ്രൻ അശ്വിന് പകരക്കാരനായി അക്സർ പട്ടേലിനെ ടീമിലേക്ക് ചിലപ്പോൾ പരിഗണിച്ചേക്കാം. ഹർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ്, ഹർഷൽ പട്ടേൽ എന്നിവരായിരിക്കും ബോളിംഗ് സഖ്യത്തിന് പിന്നീട് നേതൃത്വം നൽകുക. അതുകൊണ്ട് തന്നെ ടീം ഇന്ത്യയുടെ നാലാം ടി ട്വന്റിക്കുള്ള ഏറ്റവും സാധ്യതയേറിയ ഒരു പ്ലേയിംഗ് ഇലവനെ പരിഗണിക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മ അല്ലെങ്കിൽ ഇഷാൻ കിഷൻ, സൂര്യകുമാർ യാദവ്, സഞ്ജു സാംസൺ, ഋഷഭ് പന്ത്, ദീപക് ഹൂഡ, ഹാർദിക് പാണ്ഡ്യ, ദിനേശ് കാർത്തിക്, അശ്വിൻ അല്ലെങ്കിൽ അക്സർ പട്ടേൽ, ഹർഷ്ദീപ് സിംഗ്, ഹർഷൽ പട്ടേൽ, കുൽദീപ് യാദവ് എന്നിവരായിരിക്കും ടീമിലുണ്ടാവുക. മറുഭാഗത്ത് ഏഷ്യ കപ്പിലുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഈ ആഴ്ച പ്രഖ്യാപിക്കും എന്നുള്ള ഒരു അപ്ഡേറ്റാണ് ഇന്ന് രാവിലെ ക്രിക്ബസ് പുറത്തുവിട്ട ന്യൂസിൽ പറയുന്നത്. വിൻഡീസിനെതിരായ പരമ്പരയിൽ ഉൾപ്പെടെയുള്ള മികച്ച പ്രകടനങ്ങൾ ടീം സെലക്ഷനിൽ ഏറെ നിർണായകമാകുമെന്നും ഈ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനലിൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.